മൈ പെറ്റ് പ്ലാന്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നൂറുകണക്കിന് ബേഡ്സിനെ ബ്രീഡ് ചെയ്യുന്ന ഏവികൾച്ചർ അസോസിയേഷൻ ഓഫ് കേരളയുടെ എറണാകുളം ചാപ്റ്റർ പ്രസിഡന്റായ സാഹിദിക്കയുടെ ബേഡ്സ് ബ്രീഡിംഗ് ഫാമിലാണ്. ഏകദേശം ഫിഞ്ചസ് മുതൽ കൊണൂർ വരെയുള്ള ഒട്ടേറെ ബേഡ്സിനെ ഇവിടെ വളർത്തുന്നുണ്ട്. അവയുടെ ബ്രീഡിംഗ് സെറ്റപ്പ് എല്ലാം നമുക്കിന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിന് മുമ്പായിട്ട് നമുക്ക് സാഹിദിക്കനെ ഒന്ന് പരിചയപ്പെടാം. ഹായ്, എൻ്റെ പേര് സാഹിദ്. ഞാൻ ഏവികൾച്ചർ അസോസിയേഷൻ ഓഫ് കേരളയുടെ എറണാകുളം ജില്ലാ ചാപ്റ്റർ പ്രസിഡൻ്റാണ്. ഞാൻ ബേഡ്സ് വളർത്താൻ തുടങ്ങിയിട്ട് ഒരു 18 വർഷം കഴിഞ്ഞു. ഫിഞ്ച് മുതൽ കൊണൂർ വരെയുള്ള ബേഡ്സ് എനിക്കുണ്ട്. അത് ആഫ്രിക്കൻ ബേർഡുണ്ട്, സ്പാങ്കിൾ ഉണ്ട്, കോക്കൈൽ ഉണ്ട്, പിന്നെ സണ്ണുണ്ട്, ഗ്രീൻ ചിക്ക് ഉണ്ട്, അങ്ങനെ നിരവധി ബേഡ്സ് ഉണ്ട്. പാലച്ചോട്ടിലാണ് താമസിക്കുന്നത്, കാക്കനാട് പാലച്ചോട്ടിൽ. ഞാൻ വെണ്ണല സ്കൂളിലെ SMDCയുടെ മെമ്പർ കൂടെയാണ്. ഒരു 23 വർഷം ഞാൻ ആ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. പിന്നെ നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. കാർഷിക അവാർഡുകൾ നിരവധി കിട്ടിയിട്ടുണ്ട്. 2017 എനിക്ക് 11 അവാർഡ് കിട്ടി, കാർഷിക അവാർഡ്. പിന്നെ ഏവികൾച്ചർ അസോസിയേഷൻ്റെ ആഫ്രിക്കൻ ബേർഡിൻ്റെ ഷോയിൽ എനിക്ക് 2nd 3rd കിട്ടി. അത്രയും കാര്യങ്ങളുണ്ട്. പിന്നെ ബേഡ്സ് മുഴുവനും ഞാൻ ഇവിടെ ബ്രീഡ് ചെയ്ത് ഇവിടെ തന്നെ വിൽപ്പനയാണ്. ഞാൻ ഷോപ്പുകളിലൊന്നും കൊടുക്കാറില്ല. ഇവിടെ വന്ന് കളക്ട് ചെയ്യും, എത്തിച്ചു കൊടുക്കാറില്ല. കൊടുക്കുന്നത് റിസ്ക് ആയതിൻ്റെ പേരിൽ ഞാനത് ഏറ്റെടുക്കാറില്ല. അപ്പോൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് കളക്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ എപ്പോൾ ഇല്ലെങ്കിലും പിന്നെ വിളിച്ചിട്ട് വരണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ബേഡ്സിനെയൊക്കെ ഒന്ന് കാണാം, അകത്തേക്ക് കയറാം. അപ്പോൾ നിങ്ങൾക്ക് ആളെക്കുറിച്ചൊരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. കാർഷിക മേഖലയിൽ ഒട്ടേറെ അവാർഡ്സൊക്കെ കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ബ്രീഡിംഗ് ഫാം ടെറസിലാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് കയറി പോകാം. ഇവിടുന്ന് മുകളിലേക്ക് കയറി പോകുമ്പോൾ തന്നെ ബേഡ്സിൻ്റെയൊക്കെ നല്ല സൗണ്ട് നമുക്ക് കേൾക്കാം. അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ കുറേ ബ്രീഡിംഗ് ബോക്സും ഒട്ടേറെ കിളികളാണ്. നമ്മുടെ കണ്ണിനും മനസ്സിനും എല്ലാം സന്തോഷം നൽകുന്ന ഒട്ടേറെ ബേഡ്സ് ഇവിടെ ഉണ്ട്. ഇവരെ എല്ലാവരെയും ഓരോരുത്തരെയും കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തായി പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ വെറൈറ്റീസിലുള്ള ഓരോ ബേഡ്സിനെ നമുക്ക് നോക്കാം. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലുമൊക്കെ ബേഡ്സ് ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒരു കാര്യമുള്ളത്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്ന് എടുക്കണം. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബേഡ്സിന് ഇവിടെ വന്ന് നിങ്ങൾ താല്പര്യം അനുസരിച്ചുള്ളവരെ എടുത്തുകൊണ്ട് പോകാം. സെയിൽസിന് വേണ്ടി തന്നെ ഒട്ടേറെ ബേഡ്സ് ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഈ ബ്രീഡിംഗ് സെക്ഷൻ എല്ലാം കണ്ടിട്ട് ആ ബേഡ്സിനെയൊക്കെ ഒന്ന് കാണാം. ഇത് കോക്കറ്റൈൽസിൻ്റെ ഒരു സെക്ഷനാണ്. എല്ലാവർക്കും ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. എല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ 2ാമത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമുക്ക് എല്ലാ കോക്കറ്റൈൽസിനും ഒന്ന് കാണാം. ഇതെന്ന് പറയുന്നത് ഗ്രേയും ഒരു ലുട്ടിനോ പൈഡും വരുന്നൊരു കോക്കറ്റെയിലാണ്. ഏകദേശം ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ബ്രീഡിംഗ് ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിരുന്നു. മഴയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് നല്ല ചൂടായിരുന്നു. അപ്പോൾ കുറച്ച് നാളത്തേക്ക് ബേഡ്സ് ഒത്തിരി ആയതുകൊണ്ട് തന്നെ ബ്രീഡിംഗ് ബോക്സ് എല്ലാം മാറ്റി അയച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ബ്രീഡിംഗ് ബോക്സും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്ത് തുടങ്ങിയത്. ഇത് ലുട്ടിനോ പൈഡും ഒരു ഗ്രേയിലും നല്ലൊരു പ്യുവർ ഗ്രേ വരുന്നൊരു ബേഡാണ് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടിരിക്കുക. ഇതെന്ന് പറയുന്നത് ഒരു ആൽബിനോ കോക്കറ്റെയിലും അതുപോലെ തന്നെ വൈറ്റ് ഫേസ് വരുന്ന ഗ്രേയിൽ വൈറ്റ് ഫേസ് വരുന്നൊരു കോക്കറ്റെയിലാണ്. കോക്കറ്റെയിലിൻ്റെ മ്യൂട്ടേഷനെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. വൈറ്റ് കളറിൽ വരുന്ന ബേഡ്സ് ഉണ്ട്, യെല്ലോ ബേസ്ഡ് ബേഡ്സ് ഉണ്ട്. അതിനെക്കുറിച്ചുള്ള നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം അത് പോയി കണ്ടു കഴിഞ്ഞാൽ ഒരു മ്യൂട്ടേഷനെ കുറിച്ചൊക്കെ നിങ്ങൾക്കൊരു അറിവ് കിട്ടുന്നുണ്ടാവും. ഇതൊരു വൈറ്റ് ഫേസ് വരുന്ന ഒരു ഗ്രേ കോക്കറ്റെയിലും ഒരു ആൽബിനോ കോക്കറ്റെയിലുമാണ്. ഇതിൽ ആൽബിനോ എന്ന് പറയുന്ന ഒരു ഫീമെയിലും വൈറ്റ് ഫേസ് എന്ന് പറയുന്നൊരു മെയിൽ ബേഡുമാണ്. ഇത് മറ്റൊരു പെയർ. ഇത് വൈറ്റ് ഫേസ് തന്നെയാണ്, ഗ്രേ വൈറ്റ് ഫേസ് തന്നെ. ഇതിൻ്റെ കൂടെ കിടക്കുന്നത് ഒരു യെല്ലോ ബേസ്ഡായിട്ടുള്ള ഒരു പേൾ ബേഡാണ്. ഇപ്പോൾ ചിറകിലൊക്കെ നമ്മൾ റാ പോലെ കണ്ടു, അതിന് പേൾ എന്നാണ് പറയുന്നത്. വൈറ്റ് ഫേസും യെല്ലോ പേളുമാണ് ഈ കേജിൽ കിടക്കുന്നത്. ഇത് ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുന്നതല്ല, അദ്ദേഹം പൊട്ടിച്ച് മാറ്റി ഒരു കേജിൽ ഇട്ടിരിക്കുന്നതാണ്. വൈറ്റ് ഫേസിനെ കാണാൻ നല്ല ഭംഗിയാണ്. മുഖത്ത് മാർക്കിംഗ് ഒന്നും ഇല്ലാതെ മുഖം മാത്രം വെള്ള കളറും പിന്നെ ചിറകൊക്കെ ജസ്റ്റ് മാറി നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു ഡാർക്ക് ഷെയ്ഡ്. പേളും കുഴപ്പമില്ല, കാണാൻ കുറച്ച് ഭംഗിയാണ് എൻ്റെ ചിറകിൽ. എനിക്ക് പേളിനെക്കായും വൈറ്റ് ഫേസിനെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇവർക്കൊന്നും ഫുഡ് കൊടുത്തിട്ടില്ല. നമ്മൾ രാവിലെ വന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഫുഡ് കൊണ്ടുവന്നാൽ എല്ലാവരും ഓടി ഓടി നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ഇത് രണ്ടും വൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. ഒന്നെന്ന് പറയുന്നത് ഒരു വൈറ്റ് ഫേസ്ഡ് കോക്കറ്റെയിലും ഒരു ഗ്രേയിൽ വൈറ്റ് ഫേസ് വരുന്ന കോക്കറ്റെയിലും, ഒന്ന് വൈറ്റിൽ തന്നെ പേൾ വരുന്നൊരു കോക്കറ്റെയിലും.
നോർമലി നമ്മൾ യെല്ലോവിനേക്കാളും വൈറ്റ് എടുത്ത് നോക്കുമ്പോൾ കുറച്ച് പ്രൈസ് കൂടുതലാണ്. ഇപ്പോൾ പേള് വൈറ്റ് ഫേസ് ഒക്കെ ആകുമ്പോൾ ഞാൻ ഓർക്കും നല്ല കുറച്ച് കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ മാർക്കറ്റിൽ കുറച്ച് പ്രൈസ് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് യെല്ലോവിനേക്കാളും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വൈറ്റ് കൂടുതൽ കുറച്ച് ഇഷ്ടമുള്ള ബേഡ്സാണ്. ഇവിടെ നോർമലായിട്ട് വലിയ ബേഡ്സിനെ കൊണ്ടുപോകുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാർ കുട്ടികൾ ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ ഹാൻഡ് ഫീഡ് ടേം ചെയ്യാനായിട്ടാണ് കോക്കറ്റൈൽസിൻ്റെ കുട്ടിനെ 95% കൊണ്ടുപോകാറുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇക്ക വൈറ്റ് ഫേസിനെയൊക്കെ മേടിക്കുന്ന സമയത്ത് ഏകദേശം 8-9 രൂപ വരെ പെയറിന് പ്രൈസ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പം അതിനേക്കാളും ഇത്തിരി കുറഞ്ഞിട്ടുണ്ടെന്നാണ്, മാർക്കറ്റിൽ ഡൗൺ ആയതുകൊണ്ട് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പാർക്കിങ്ങിലൊക്കെ മേടിക്കണമെന്ന് താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം മേടിച്ച് വളർത്താവുന്നതാണ്. കോക്കറ്റൈൽസ് വൈറ്റും യെല്ലോയും ഒക്കെ ഒത്തിരി ഇവിടെ സെയിൽസിന് വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കോൺടാക്ട് ചെയ്താൽ മതി. പ്രൈസും കാര്യങ്ങളൊക്കെ എത്രയാണ്, ഇപ്പോൾ മാർക്കറ്റ് പ്രൈസ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ടാവും. ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ കൂടുകളിലൊന്നും വെള്ളം വെച്ച് കൊടുക്കാറില്ല. ഇങ്ങനെയുള്ള ഡ്രോപ്പിങ്സ്, അതായത് വെള്ളം ഫീഡറിലാണ് വെച്ച് കൊടുക്കാറ്. അതുകൊണ്ട് തന്നെ കൂട് നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. ബേഡ്സ് അങ്ങനെ അഴുക്കാവുന്നില്ല. ഒരു 10-15 ദിവസമൊക്കെ കൂടുമ്പോൾ കുളിക്കാൻ മാത്രം എല്ലാ കൂട്ടിലും വെള്ളം വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് എടുത്ത് മാറ്റും. കുടിക്കാനുള്ള വെള്ളം ഇങ്ങനെ ഫീഡറിലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ പറയുന്നത് ഇങ്ങനെ ഫീഡറിൽ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലതെന്നാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ വൃത്തികേടാവില്ല, കൂട് വൃത്തികേടാവാണ്ട് നന്നായിട്ട് കിടക്കുന്നതുകൊണ്ട് മെഡിസിനോ അങ്ങനെ എന്ത് കാര്യങ്ങൾ കൊടുത്താലും നമ്മൾ ഫീഡർ വഴി പെട്ടെന്ന് കൊടുക്കാൻ പറ്റും. ഒരു ഇത്തിരി പോലും നഷ്ടപ്പെട്ട് പോകുന്നുണ്ടാവില്ല. ഇവയെല്ലാം ഇതിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഈ ഫീഡറിൻ്റെ ഒരു സെറ്റപ്പ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിലൊരു ബോളുണ്ട്. ആ ബോളിൽ ഇങ്ങനെ വന്ന് ചുണ്ടുകൾ തൊട്ട് കഴിയുമ്പോൾ ബോൾ അകത്തേക്ക് പോകും. വെള്ളം അവർക്ക് വലിച്ച് കുടിക്കാൻ പറ്റും. ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആ വെള്ളം എപ്പോഴും പ്യുവറായിരിക്കും. കാഷ്ടോ തേനയോ അങ്ങനെയൊന്നും ചാടി വൃത്തികേടാവില്ല. ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം മാറ്റിയാലും മതിയാവും. അപ്പോൾ ബേഡ്സ് വളർത്തുന്നവർക്ക് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് മറ്റൊരു ലുട്ടിനോ പെയർ, ഇത് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. നമ്മളെ കണ്ടുകൊണ്ടാന്ന് തോന്നുന്നു. രണ്ടുപേരും മാറി ഓടി സൈഡിൽ പോയിരിക്കുന്നുണ്ട്. ഓടി കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ബേഡ്. ലുട്ടിനോണ് എനിക്കിഷ്ടപ്പെട്ടു. ഈ ലുട്ടിനോലൊക്കെ പെട്ടെന്ന് മെയിൽ ഫീമെയിൽ തിരിച്ചറിയാന്ന് പറഞ്ഞ് ഇത്തിരി പാടാണ്. ഇപ്പോൾ ഒക്കെ പറഞ്ഞ് ഇവിടെ ഒന്നിനും DNA ഒന്നും എടുക്കാറില്ല. ഇപ്പോൾ ഏകദേശം 10-18 വർഷമായി ബേഡ്സിനെ വളർത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ അവരെ കാണുമ്പോഴും ഒക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലാവുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒട്ടും മനസ്സിലായില്ലെങ്കിൽ അവരുടെ പെൽവിക് ബോൺ ഉണ്ടല്ലോ, നമ്മുടെ താഴെയുള്ള പെൽവിക് ബോണൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ കൺഫേം ചെയ്യാൻ പറ്റും. ഇവിടെ DNAക്കൊന്നും അങ്ങനെ ബേഡ്സ് കൊടുക്കാനില്ല. ഒരു എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ ഇതിനെയൊക്കെ ഫൈൻഡ് ചെയ്ത് മെയിൽ ഫീമെയിൽ ഫൈൻഡ് ചെയ്ത് കൊടുക്കാറാണെന്നാണ് പറഞ്ഞത്. ഇത് നമ്മൾ നേരത്തെ കണ്ട് തന്നെ ഒരു ആൽബിനോയും അതുപോലെ തന്നെ ഒരു വൈറ്റ് ഫേസ് കോക്കറ്റൈലും. ഈ വൈറ്റ് ഫേസിനെ കാണാൻ നല്ല ഭംഗിയാണ്. കാരണം മേല് ഫുള്ളായിട്ട് ഒരു കറുപ്പ് കളറും അതുകൊണ്ട് തന്നെ ആ മുഖത്ത് മാത്രം വൈറ്റ് കളറും വന്നു കഴിയുമ്പോൾ അത് കാണാൻ നല്ല രസമാണ്. ഇത് മറ്റൊരു പെയർ. ഇതെന്ന് പറയുന്നത് ലുട്ടിനോയിൽ ഒരു പൈഡും അതുപോലെ തന്നെ വൈറ്റിൽ പേളുമായിട്ടുള്ള കോക്കറ്റൈലാണ്. ഈ പേളിനെ വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ആ ചിറകിൽ മാത്രം പേള് വന്നിട്ട് ചിറക് വിടർത്തി കഴിയുമ്പോൾ മേല് ഫുള്ള് വൈറ്റായിട്ട് കാണാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൽ ഫീമെയിൽ എന്ന് പറയുന്നത് ഈ പേൾ കോക്കറ്റൈലും മെയിൽ എന്ന് പറയുന്നത് ആ ലുട്ടിനോ പൈഡുമാണ്. ഇതിന് എല്ലാ ബേഡ്സിനെയും ഫ്ലൈയിങ് കേജിൽ ഇട്ടിരിക്കുന്നതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നല്ല വലുപ്പമുള്ള ഒരു ഫ്ലൈയിങ് കേജിൽ എല്ലാവരും ഒരുമിച്ചിട്ടിരിക്കുന്നതാണ്. എല്ലാവരും നല്ല പറന്ന് കളിച്ച് നടക്കുന്നുണ്ട്. ഏകദേശം ഒരാൾക്ക് അതിനകത്ത് കയറി നിൽക്കാൻ പറ്റും. ആ ഒരു വലുപ്പത്തിലുള്ള കേജാണിത്. ഏകദേശം ഒരു 6 അടി പൊക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഒരു കേജ്. ഇത് മറ്റൊരു ഫ്ലൈയിങ് കേജ്. ഇതിനകത്ത് കുട്ടികളെയാണ്, ബ്രീഡ് ആവാറായ കുട്ടികളെയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പോട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെയർ സെറ്റ് ആവുകയാണെങ്കിൽ അതിനകത്ത് ഒക്കെ കയറി നടന്നവരിങ്ങനെ നടന്നോളും. ഒരു ബ്രീഡിങ് ടെൻഡൻസി ഉണ്ടായിക്കോളും. ഇനി അടുത്ത ബ്രീഡിങ് സെറ്റിൽ ഇവരൊക്കെ ആയിരിക്കും ബ്രീഡായി വരുന്നുണ്ടാവുക. എല്ലാവരും ഇതിലൊക്കെ നടക്കുന്നുണ്ട്. കോക്കറ്റയിൽ ഇത് മാത്രമേ ഒട്ടേറെ ബേഡ്സ് ഉണ്ട്. നമുക്ക് എല്ലാത്തിനെയും നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോകും. ഇനി നമുക്ക് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ സെക്ഷൻ നോക്കാം. പീച്ച്, മാസ്ക്, അതുപോലെ തന്നെ ഫിഷർ, ഒട്ടേറെ ആഫ്രിക്കൻ ലവ് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടാം. ആഫ്രിക്കൻ ലവ് ബേഡിൽ ഫിഷർ വെറൈറ്റിയിൽ വരുന്നൊരു കുഞ്ഞു കുടുംബമാണ് കാണുന്നത്. അതുപോലെ തന്നെ പേരൻസും കുട്ടികളും എല്ലാം ഉണ്ട്. ഇതിരിക്കുന്ന ഗ്രീൻ ഫിഷറും അതുപോലെ തന്നെ മറ്റേതെന്ന് പറഞ്ഞാൽ യെല്ലോ കളർ വരുന്ന നമ്മുടെ ലുട്ടിനോ ഫിഷറുമാണ് ഇവിടെ കിടക്കുന്നത്. ഫിഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കണ്ണിൻ്റെ റിങ് വെറൈറ്റീസ് എന്നൊക്കെ നമ്മൾ പറയും. കണ്ണിൻ്റെ ചുറ്റും റിങ് ഉണ്ടാവും. പക്ഷേ പീച്ചിന് അങ്ങനെ റിങ് ഉണ്ടാവില്ല, പ്ലെയിൻ ആയിരിക്കും. നിങ്ങൾക്കിപ്പോൾ പീച്ചിനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു ഫിഷർ ലവ് ബേഡ് വരുന്നതാണ്. ആ യെല്ലോ ഫിഷറിനെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കാരണം മഞ്ഞ കളറും ചുമന്ന തലയും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ എല്ലാം കുട്ടികളെ സെയിൽസിന് വേണ്ടിയിട്ട് അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. നമുക്ക് വീഡിയോ തുടർന്ന് പോകുമ്പോൾ സെയിൽസിന് ഏതൊക്കെ ബേഡുണ്ടെന്ന് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് പീച്ചിൽ വരുന്ന ബേഡ്. ഇതിൽ കുട്ടികളും ഉണ്ട്, പേരൻസും ഉണ്ട്. പീച്ചിൽ നോക്കുമ്പോൾ കണ്ണിൽ റിങ് ഉണ്ടാവില്ല, പ്ലെയിൻ ആയിരിക്കും. പിന്നെ വാലിൽ ചെറിയ കളർ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഇതിന് താഴെയും ആ മേളിലിരിക്കുന്നത് പേരൻസും, ഏറ്റവും അങ്ങേരത്ത് ആ ചുണ്ടിൽ ചെറിയൊരു കറുപ്പ് നിറം പോലെ വന്നുണ്ടോ, അത് കുട്ടികളാണ്. ഇത് മറ്റൊരു പീച്ച് കുടുംബം. അത് കുട്ടികളും ഉണ്ട്, അതുപോലെ തന്നെ പേരൻസും ഉണ്ട്. ഒരു വ്യത്യസ്തമായ കളറിലുള്ള ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. എന്താ അതിൻ്റെ കളർന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
പുറത്തുനിന്ന് വെട്ടം അടിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കളർ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതൊരു മറ്റൊരു പീച്ച് ബേഡ്സിൻ്റെ സെറ്റ്. ഇത് പീച്ചിൽ തന്നെ ഒപ്പലൈൻ വരുന്നൊരു വെറൈറ്റി, ഹെഡ് ഫുള്ളായിട്ട് ഒരൊറ്റ കളർന്ന് വരുന്ന ഒരു പീച്ച് ഒപ്പലൈൻ. ഇത് പീച്ചിൽ വരുന്ന ഒരു യെല്ലോ കളർ വരുന്നൊരു ബേഡ്, യെല്ലോ പീച്ച്, ലുട്ടിന് പീച്ച് എന്നൊക്കെ പറയും. ഇതുണ്ടാവും ഫേസ് ഫുള്ളായിട്ട് റെഡ് കളറും അതിൻ്റെ ബോഡി ഫുള്ളായിട്ട് യെല്ലോ വരുന്നതുകൊണ്ട് ഇവയെ കാണാൻ ഭയങ്കര അട്രാക്റ്റീവാണ്, ഇവയെ ആവശ്യക്കാരും കൂടുതലാണ്. ഇത് പീച്ച് ഫേസിലുള്ള മറ്റൊരു വെറൈറ്റി. ഒന്ന് ഒപ്പലൈൻ വരുന്നതെന്ന് തോന്നുന്നു, റൈറ്റ് സൈഡിൽ ഗ്രീൻ കളർ ഇരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലിരിക്കുന്ന ബേഡ് ഏതാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇവിടെ കൂടുകളെല്ലാം ഞാൻ നോക്കിയപ്പോൾ ആഫ്രിക്കൻ ലവ് ബേഡിന് ബോക്സും പോട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ബേഡ്സിന് പോട്ട് ആണ് സെറ്റ് ആവുന്നത്, ചില ബേഡ്സിന് ബ്രീഡിംഗ് ബോക്സ് ആണ്. ചിലതിന് ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ബ്രീഡ് ആവുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പോട്ടും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അവർ തന്നെ കൂട് കെട്ടി മുട്ടയിടുന്നതാണ്. കൂട് കെട്ടുന്ന സമയത്ത് ഒത്തിരി വേസ്റ്റ് വരുന്നതുകൊണ്ട് തന്നെ ചിന്തർപൊടിയും കാര്യങ്ങളൊക്കെ ഇവരുടെ പോട്ടിലും കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ടാണ് വെക്കാറെന്ന് പറയുന്നത്. പിന്നെ അവർക്ക് എടുത്തുകൊണ്ട് കൂട് കെട്ടാനായിട്ട് കുറച്ച് കൂടുതൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊണ്ടുപോയിടും. അപ്പോൾ അവർ കൂടെ ഒരു സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ കൂട് അടിപൊളിയാവും. ഇപ്പോൾ ഇവർ ബ്രീഡ് ആവാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന ഒരു നല്ലൊരു പെയറാണ്, ഉടനെ തന്നെ ബ്രീഡ് ആവുമായിരിക്കും. ഇത് ആഫ്രിക്കൻ ലവ് ബേഡിൽ തന്നെ മറ്റൊരു വെറൈറ്റി, വയലറ്റ് മാസ്ക് എന്ന് പറയും. മാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ് ഫുള്ളായിട്ട് ബ്ലാക്ക് കളർ ആയിരിക്കും, പിന്നെ ബോഡി അതിൻ്റെ കളർ അനുസരിച്ച് മാറും. ഇപ്പോൾ വയലറ്റ് മാസ്ക് ഉണ്ട്, ബ്ലൂ മാസ്ക് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഗ്രീൻ മാസ്ക്, അങ്ങനെ ഒട്ടേറെ മാസ്ക് വെറൈറ്റി തന്നെയുണ്ട്. ഇത് വയലറ്റ് മാസ്ക് ആണ്, കുറച്ച് ഡൾ കളറാണ്. ഇത് ബ്രീഡ് ആയി കഴിഞ്ഞ് ഇവരെ റെസ്റ്റിന് വേണ്ടി വിറ്റിരിക്കുന്നതാണ്. ഇപ്പോൾ ബ്ലൂ വയലറ്റ് ഒക്കെ ഒത്തിരി ബേഡ് ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ വയലറ്റ് ഇതാണ്, ബ്ലൂവിനെ ഞാൻ കാണിച്ചു തരാം. ബ്ലൂ അപ്പർ കേജിൽ ബ്ലൂ മാസ്കും കിടക്കുന്നുണ്ട്. ഇപ്പോൾ നോർമലി ബ്ലൂ വയലറ്റിൻ്റെ ഒരു പ്രൈസ് എന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 5000 തൊട്ട് 7000 അതിൻ്റെ റേഞ്ചിലൊക്കെ പ്രൈസ് വരുന്നുണ്ടെന്നാണ് ഒക്കെ പറയുന്നത്. ബ്ലൂ ആൻഡ് വയലറ്റ് മാസ്കിനൊക്കെ കളർ കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ പ്രൈസും കൂടുന്നുണ്ടാവും. വയലറ്റും ബ്ലൂ മാസ്കും ഒക്കെ ഇവിടെ കുട്ടികൾ സെയിലിന് വേണ്ടിയിട്ടൊക്കെ അവൈലബിൾ ആണ്. ഇത് ഒരാൾ കൂട്ടിൽ നിന്നൊക്കെ ഇറങ്ങി താഴെ ഇരിക്കുന്നുണ്ട്, ഒരു കുഞ്ഞ്, ഒരു പീച്ച് ഫേസിൻ്റെ കുഞ്ഞാന്ന് തോന്നുന്നു. ഇതാണ് അതിൻ്റെ പേരൻസ് രണ്ടുപേരും മാറിയിരിക്കുക. നമ്മളിനി കുഞ്ഞുങ്ങളെ പിടിച്ചെങ്കിലോ എന്ന് ഓർത്താന്ന് തോന്നുന്നു. താഴെ ഒരു കുഞ്ഞ് ഇറങ്ങിയിരിക്കുന്നുണ്ട്. ഇത് പീച്ച് ഫേസ് ഒപ്പലൈൻ ബേഡാന്ന് തോന്നുന്നു, അതിൻ്റെ കുട്ടിയാണ് നമ്മൾ താഴെ കണ്ടത്. ഇത് മറ്റൊരു വെറൈറ്റി ബേഡ്, ഇത് പൈഡ് ബേഡാന്ന് തോന്നുന്നു. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഇൻക്യുബേഷനിലാണ്. ഇതിൻ്റെ ബ്രീഡിംഗ് ബോക്സ് ഇവിടെ പുറത്തിരിക്കുന്നുണ്ട്, അത് നമ്മൾ എടുക്കുമെന്ന് നോക്കിയിട്ടാണ് തോന്നുന്നു. നമുക്ക് ബ്രീഡിംഗ് ബോക്സിൽ മുട്ട വിരിഞ്ഞോ എന്ന് നോക്കാം. മുട്ടയിട്ടിരിക്കുക എന്നാണ് ഒക്കെ പറഞ്ഞ്. ജസ്റ്റ് ബ്രീഡിംഗ് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട്. ഏകദേശം എത്രയാ, 2 കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട്. ഇനി മുട്ട വിരിയാണ്ട് തോന്നുന്നു, അതുകൊണ്ടാണ് അവർ പുറത്തുനിന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ട്. ഇത് മറ്റൊരു പീച്ച് കുടുംബം, കുട്ടികളും പേരൻസുമായിട്ട് ഒരുമിച്ച് കിടക്കുന്ന മറ്റൊരു കുഞ്ഞ് സന്തുഷ്ട കുടുംബം. ഇത് അപ്പുറമൊക്കെ ആൾക്കാർ കിടക്കുന്നുണ്ട്. ബീച്ചിൽ ഒത്തിരി ബേഡുണ്ട്, ഫിഷറിലും ഒത്തിരി ബേഡുണ്ട്. കണ്ട, ഇത് ഒലിവിൽ വരുന്നൊരു ബേഡാന്ന് തോന്നുന്നു, ഒരു ഡാർക്ക് ഗ്രീൻ കളറിൽ വരുന്നത്. ഇത് പേരൻസൊക്കെ ഇതിലൊക്കെ നടക്കുന്നത്. കുട്ടികൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ചുണ്ടിലൊക്കെ ചെറിയൊരു ബ്ലാക്ക് കളർ കാണാൻ പറ്റും, ഒലിവ് കളർ പോലെ ഇരിക്കുന്നു. ഇത് മാസ്കിൽ മറ്റൊരു വെറൈറ്റി. നമ്മൾ നേരത്തെ കണ്ടത് വയലറ്റ് മാസ്ക് ആണെങ്കിൽ ഇത് ബ്ലൂ മാസ്ക് ആണ്. കളറിൽ ചെറിയ വ്യത്യാസം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇത് മെയിലും ഫീമെയിലും ഇവിടെ ഉണ്ട്. ഹെഡ് മൊത്തം ബ്ലാക്ക് കളർ, ബോഡി അതിൻ്റെ കളർ അനുസരിച്ച് മാറി. ഗ്രീൻ ഉണ്ട്. ഇത് ഗ്രീൻ കളർ മാസ്ക്, നമ്മൾ വൈൽഡ് മാസ്ക് എന്നൊക്കെ പറയും. ഹെഡ് ഫുള്ളായിട്ട് ബ്ലാക്ക് കളർ, ചുമന്ന ചുണ്ട്, പക്ഷേ അതിൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഗ്രീൻ കളറിലേക്ക് മാറുന്നുണ്ടാവും. ഇതിപ്പോൾ വൈൽഡ് മാസ്ക് അല്ലെങ്കിൽ ഗ്രീൻ മാസ്ക് എന്നൊക്കെ നമുക്ക് പറയാം. ഈ മാസ്ക് ലവ് ബേഡിൻ്റെ ഒരു പ്രൈസ് നോക്കുമ്പോൾ അതിൻ്റെ കളർ അനുസരിച്ച് മാറും. ഇപ്പോൾ ഗ്രീൻ മാസ്ക് ഒക്കെ ആണെങ്കിൽ ഒരു 400-500, 300 ആ റേഞ്ചിലൊക്കെയായി വരുന്നുണ്ടാവുക. നമുക്ക് അടുത്ത് ചോദിച്ചാൽ മതി, ബ്രീഡേഴ്സ് ഉണ്ടെങ്കിൽ അവർ പ്രൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഇവിടെ ഒന്ന് മേടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ മാസ്ക് വെറൈറ്റീസിലുള്ള ലവ് ബേഡ്സ് എല്ലാം സെയിലിന് അവൈലബിൾ ആണ്, കുട്ടീസ് എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഒന്ന് മേടിക്കാവുന്നതാണ്. വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയുന്നുണ്ടാവും. മാസ്ക് ബേഡ്സിനെ കാണാൻ നല്ല ഭംഗിയില്ല, ബ്ലാക്ക് തലയും അതുപോലെ കണ്ണിലായിട്ട് ഒരു വെള്ള വട്ടവും ചുമന്ന ചുണ്ടും, നല്ല രസമുണ്ട് അവരെ കാണാനായിട്ട്. ഇത് മറ്റൊരു കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ, പൈഡ് വെറൈറ്റീസ് ആണെന്ന് തോന്നുന്നു. ഒരു ഗ്രീനും യെല്ലോയും കളറൊക്കെ നമുക്ക് കാണാൻ പറ്റും, ചുവന്ന ചുണ്ടൊക്കെ ആയിട്ട്. വേറൊരു വെറൈറ്റി. ഇതിൻ്റെ ഫീഡേഴ്സ് നോക്കിയാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഫീഡേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധനം കിട്ടി അടച്ചു വയ്ക്കുന്ന പാത്രമില്ലേ, അതെടുത്തിട്ട് ഹോളിട്ട് വെച്ചേക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര കണ്ടമാനം വേസ്റ്റ് ആക്കുന്നതുകൊണ്ട് തീറ്റയൊക്കെ നമുക്ക് ഒത്തിരി നഷ്ടം വരും. ഇങ്ങനെ ഒരു സെറ്റപ്പ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കാരണം ഇതിനെ തീറ്റിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അകത്ത് കയറി തിന്നിട്ട് അവർ കയറി പോകുന്നുള്ളൂ. ഒരു കാരണവശാൽ ഈ മാന്തിയും പെരുക്കുന്ന കളി ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ സ്വഭാവമാണ്. തീറ്റ എന്തോരം കൊടുത്താലും കാല് കൊണ്ട് മാന്തി കളയും. അപ്പോൾ ഒത്തിരി വേസ്റ്റ് വരും. പറഞ്ഞത് ഇങ്ങനെ ഒരു ബോക്സും പാത്രമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ പിന്നെ വേസ്റ്റ് വരുന്നത് വളരെ കുറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇത് മാസ്ക് വെറൈറ്റീസ് വരുന്ന ബ്ലൂവിനെയും അതുപോലെ തന്നെ വയലറ്റിനെ ഒരുമിച്ച് ഇട്ടിരിക്കുന്നതാണ്. ഇത് പെയറാവാൻ വേണ്ടി അടുത്ത സെറ്റ് പെയറിലേക്ക് വരുന്നതാണ്. ഇവർ നാച്ചുറൽ പെയറിങ്ങിന് വേണ്ടിയിട്ട് ഇവർ ഫ്ലൈയിങ് കേജിൽ ഇട്ടിരിക്കുന്നതാണ്. നമ്മൾ കണ്ട കൂട്ടിലെല്ലാം എല്ലാവരും ഒച്ചപ്പാടും ബഹളമാണ്. ഇവർ രണ്ടുപേരും സമാധാനം. നമ്മൾ ക്യാമറയിലൊക്കെ ചെന്നിട്ട് മര്യാദയ്ക്ക് ഒരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. ഒരു യെല്ലോ കളറുള്ള പീച്ച് ബേഡാണ്. ഇത് മറ്റൊരു
വെറൈറ്റി, ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്നത്. അതിൻ്റെ പേര് കൃത്യമായിട്ട് എനിക്കറിയില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു വൈറ്റും ലൈറ്റ് ബ്ലൂ കളറൊക്കെ ആയിട്ട് കാണാൻ നല്ല രസമുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ടത് തന്നെ ഒരു ബ്ലൂ മാസ്ക്. ഒട്ടേറെ ലവ് ബേർഡ്സ് ഉണ്ട്, അപ്പോൾ എല്ലാവരെയും നമുക്ക് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഏകദേശം ഒരു വെറൈറ്റി നിങ്ങൾക്ക് കിട്ടിയെന്ന് മനസ്സിലാവുന്നു. ഇനി നമുക്ക് ബഡ്ജീസിനെയൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഉള്ളതെല്ലാം നോർമൽ ബഡ്ജീസ് ഇല്ല, എല്ലാം സ്പ്രാങ്കിൾ ബഡ്ജീസാണ് കൂടുതൽ. എല്ലാം പേരൻസും കുട്ടികളും എടുക്കുന്ന ഒരു സ്പ്രാങ്കിൾ ബഡ്ജിയുടെ കുടുംബം. സ്പ്രാങ്കിൾ ബഡ്ജീസ് എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു ഡബിൾ ഫാക്ടർ, സിംഗിൾ ഫാക്ടർ, നോർമൽ ബഡ്ജീസിൽ നിന്ന് എങ്ങനെ സ്പ്രാങ്കിൾ ബഡ്ജീസ് നമുക്ക് ബ്രീഡ് ചെയ്തെടുക്കാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ടവർക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് സ്പ്രാങ്കിൾ ബഡ്ജീസിൻ്റെ ഒരു പ്രത്യേകത എന്ന് നമുക്ക് മനസ്സിലാവും. നോർമൽ ബഡ്ജീസിന് ഒരു 350-400 കിട്ടുമ്പോൾ ഒരു സ്പ്രാങ്കിൾ ബഡ്ജിയൊക്കെ ആണെങ്കിൽ ഒരു 1000-1200 ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. സ്പ്രാങ്കിൾ ബഡ്ജീസിൻ്റെ ബ്രീഡിങ്ങിൽ താല്പര്യം ഉണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് A to Z കാര്യങ്ങൾ മനസ്സിലാവും. ഇവിടെ കൂടുതലായിട്ടും സ്പ്രാങ്കിൾ ബഡ്ജീസ് ആണെങ്കിൽ ഒട്ടേറെ വെറൈറ്റി ഡബിൾ ഫാക്ടർ ഉള്ളതുകൊണ്ട്, സിംഗിൾ ഫാക്ടർ ഉള്ളതുകൊണ്ട്, അതുകൊണ്ട് സിംഗിൾ ഫാക്ടർ പല കളറിലുള്ള ബഡ്ജീസ് എല്ലാം സ്പ്രാങ്കിൾ ബഡ്ജീസ് എല്ലാം അവൈലബിൾ ആണ്. ബ്ലൂ, വൈറ്റ്, യെല്ലോ, ഗ്രീൻ അങ്ങനെ പല വ്യത്യസ്തമായ കളറിൽ ഇതെല്ലാം ബ്രീഡായിട്ട് ഇരിക്കുന്നതാണ് കണ്ടത്. കുട്ടികളൊക്കെ ഇറങ്ങിയിലേക്കിടെ കറങ്ങി നടക്കുന്നുണ്ട്. നിങ്ങൾ വെട്ടം അടിക്കുന്നുണ്ട്, അതിൻ്റെ കളറ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. പുറത്തുനിന്ന് വെട്ടം അടിക്കുന്നതുകൊണ്ടേ ഇത് രണ്ടുപേര് കലത്തിൽ നിന്ന് ഇറങ്ങി 2 ഇണക്കുരുവികൾ ഇരിക്കുന്നു. ഇതേ നമ്മുടെ വൈറ്റ് കളറിൽ വരുന്ന, ബ്ലൂ കളറിൽ വരുന്നൊക്കെ സ്പ്രാങ്കിൾ ബഡ്ജീസ്. ഇതേ മുട്ടയിട്ട് അടിയിരിക്കുന്നുണ്ട് കുറച്ച് ആൾക്കാർ ഇവിടെ കണ്ടോ. ഇൻക്യുബേഷനിലാണ്, അടുത്ത് തന്നെ വിരിയുമെന്ന് തോന്നുന്നു. കുട്ടി വിരിഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല, ചെറിയ ചെറിയ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കൊണൂർ വെറൈറ്റീസിനെ കാണാം. ഇവിടെ കൊണൂർ എന്ന് പറയും മെയിനായിട്ട് സൺ കൊണൂർ, ഗ്രീൻ ചീക്ക്, പൈനാപ്പിൾ, ഇതിൻ്റെ എല്ലാം പേഴ്സ് അവൈലബിൾ ആണ്. കുട്ടികളും ഹാൻഡ് ഫീഡിങ് ചിക്ക് ഉണ്ടെങ്കിൽ ഹാൻഡ് ഫീഡിങ് ചിക്ക് എല്ലാം അവൈലബിൾ ആണ്, കൊടുക്കുന്നുണ്ട്. ഇത് സ്മോൾ കൊണൂർ നല്ലൊരു പേര്. ഇതെല്ലാം ടേംഡ് ആണെന്നാണ് പറഞ്ഞത്. കഥയൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തേക്ക് വരുമെന്നാണ് പറഞ്ഞത്. ഇത് ബ്രീഡിംഗ് ബോക്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രീഡ് ആവാനുള്ള ഒരു തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു രണ്ടുപേരും. നല്ല കളറൊക്കെ ഉള്ള നല്ലൊരു ബ്രീഡ് കണ്ടോ. ടേംഡ് ആണ്, പക്ഷെ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ പുറത്തേക്ക് വരാനുള്ള, വാതിൽ തുറക്കാനാണ് പറയണേന്ന് തോന്നണം. പുറത്തേക്ക് വരാനുള്ള പദ്ധതി എന്ന് തോന്നണം. ഇവിടെ വരുന്നോ? ഇതിൻ്റെ അകത്തൊരാൾ ഇരിപ്പുണ്ട്, മുട്ടയിടാനുള്ള പദ്ധതിയൊക്കെയാണ്. അടച്ചു വെച്ചാൽ നമുക്ക് ശല്യം ചെയ്യണ്ട. ഇതൊരു സൺകൊണൂറിൻ്റെ ബ്രീഡിംഗ് ബോക്സ് ആണ്. ഇതിനും സൺകൊണൂർ നമ്മൾ ഓടി വന്നു. ഇവർ രണ്ടുപേരും ടേംഡാണ്. കണ്ട് നമ്മുടെ അടുത്തേക്ക് ഓടി വന്നതാണ്. നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മൾ പുറത്തെടുക്കാനാണെന്ന് തോന്നണം. 2 പേര് ഓടി വന്നിട്ടുണ്ട്. കണ്ടോ തലയൊക്കെ ആടുന്നുള്ള പുറത്തേക്ക് വരുന്നാ. പിന്നെ ബ്രീഡിംഗ് ബോക്സിൽ നമുക്ക് മുട്ട ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കാം. ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടതാണ്. മുട്ട ഇട്ടിട്ടില്ല, എല്ലാം സെറ്റായി വരുന്നുള്ളൂ. ഇതേ ആൾ ചാടി ഇറങ്ങി ഇങ്ങോട്ട് വരുന്നു. അടച്ചോ പുറത്തേക്ക് വരുമെന്ന് തോന്നുന്നു. എടുക്കാനാന്ന് ഓർത്തേ. ഇത് മറ്റൊരു സെറ്റ് ഓഫ് കൊണൂർ പേഴ്സാണ്. ബ്രീഡിങ്ങും കഴിഞ്ഞ് വേണ്ടി റെസ്റ്റിന് വേണ്ടി ഇരിക്കുകയാണ്. ഇവരുടെ കുട്ടികളെയൊക്കെ എടുത്ത് മാറ്റി ഇവിടെ കൊണ്ടുപോയി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനായിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരാൾ പുറത്തേക്ക് നോക്കിയിരിക്കണുണ്ടോ. ഇത് അവരുടെ എല്ലാം കുട്ടികളാണ്. ഒത്തിരി ബേഡ്സ് ഉണ്ടായിരുന്നു. കുറേയൊക്കെ ആൾക്കാർ ഹാൻഡ് ഫീഡിനും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോയി. ബാലൻസിന് 5 എണ്ണം ഉണ്ട്. ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കൊണൂറിനെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വിളിച്ച് ചോദിച്ചാൽ അത് ഹാൻഡ് ഫീഡായിട്ടും കിട്ടും, കുട്ടികളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. നമ്മൾ വന്ന സമയത്ത് ഉണ്ടായ ബേഡാണിത്, കൊണൂറ് കൊടുക്കാനായിട്ടുള്ള കൊണൂറിൻ്റെ ചിക്സ്. ഇനി നമുക്ക് ഫിഞ്ചസിൻ്റെ സെക്ഷൻ ഒന്ന് നോക്കാം. നിറയെ ഫിഞ്ചസ് ഉണ്ട്, വളരെ വെറൈറ്റീസ് ആയിട്ടുള്ള ഫിഞ്ചസ് എല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് ഓരോന്നിനായിട്ട് നോക്കാം. നമ്മൾ ഫിഞ്ചസിനെ നോക്കാൻ വന്നപ്പോൾ തന്നെ ഒരാൾ പാഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ബംഗാളി ഫിഞ്ചസിൽ പുറത്തേക്ക് കറങ്ങി നടക്കണം. അതിൻ്റെ കുഞ്ഞാന്ന് തോന്നുന്നത് പറന്നുപോയി. നമുക്ക് പിന്നെ പിടിക്കാം ആളെ. ഇത് ബ്ലാക്ക് ചീക്കിൻ്റെ ഒരു പെയറാണ്. മെയിലും ഫീമെയിലും ബ്ലാക്ക് ചീക്കാണ്. ബ്രീഡാവാൻ വേണ്ടി സെറ്റ് ചെയ്ത് ഇട്ടിരിക്കുന്നതാണ്, ബ്രീഡായിട്ടില്ല. ഇത് സ്റ്റാർ ഫിഞ്ചിൻ്റെ ഒരു പെയർ. ഒത്തിരി പേര് ചോദിച്ചിരുന്നു സ്റ്റാർ ഫിഞ്ചിനെയൊക്കെ എവിടെ കിട്ടും എന്നുള്ളത്. ഇവിടെ സ്റ്റാർ ഫിഞ്ചിനെയും ഒക്കെ അടുത്ത് ബ്രീഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്റ്റാർ ഫിഞ്ചിൻ്റെ കുഞ്ഞിനെയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. നല്ലൊരു പെയർ ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. ബ്രീഡിംഗ് ബോക്സ് ഒക്കെ സൈഡിലുണ്ട്. നല്ല രസമില്ല കാണാൻ. ഇത് വൈറ്റ് ഫിഞ്ച് തന്നെ, ജംബോ സൈസ് വൈറ്റ് ഫിഞ്ച്. ജംബോ ഫിഞ്ച് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരു നോർമൽ ഫിഞ്ചിനേക്കാളും സൈസിൻ്റെ കാര്യത്തിൽ കുറച്ച് വലിപ്പം ഉണ്ടാകും. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നോർമലായിട്ട് തോന്നുന്നു, എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ രണ്ടിനും വ്യത്യാസമുണ്ട്. ഇത് നമ്മുടെ നോർമൽ സീബ്ര ഫിഞ്ച് മെയിലും ഒരു ബ്ലാക്ക് ചീക്കിൻ്റെ ഒരു ഫീമെയിലുമാണ്. ഇതൊരു മറ്റൊരു ബ്ലാക്ക് ചീക്കിൻ്റെ മെയിൽ ഫീമെയിൽ ഉണ്ട്. ബ്ലാക്ക് ചീക്കിന് രസമുണ്ട് കാണാനായിട്ട്. ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് കേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഇവർ. ഇത് നമ്മുടെ നോർമൽ സീബ്ര ഫിഞ്ചസ്. ഫ്ലോറിഡ വെറൈറ്റിയിൽ വരുന്ന ഫിഞ്ച് ബ്രീഡായിരിക്കുന്നുണ്ട്. അതിന് കാണിച്ചു തരാം. കണ്ടോ, ഇതൊരു ഫ്ലോറിഡ വെറൈറ്റിയിൽ വരുന്ന ഫിഞ്ചാണ്. മേല് ഫുള്ളായിട്ട് ഒരു ലൈറ്റ് കളറും ചീക്കുണ്ടാവും. അത് കുറച്ചൊരു വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള ഫിഞ്ചിനെയാണ് നമ്മൾ ഫ്ലോറിഡ ഫിഞ്ചസ് എന്ന് പറയുന്നത്. ഇത് അടുത്തുള്ള കൂട്ടിലെല്ലാം ഫിഞ്ചസ് ഉണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫിഞ്ചസുകൾ ഇരിക്കുന്നുണ്ട്. ഇതൊരു വൈറ്റ് ഫിഞ്ചാണ്. ബ്രീഡിംഗ് ബോക്സ് അല്ല, ഇവർക്ക് മറ്റേ പോട്ടില്ലേ, ഹാങ്ങിങ് പോട്ടാണ് ബ്രീഡിങ്ങിന് വേണ്ടി വെച്ച് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം ഫിഞ്ചസാണ്. വീട്ടിലത് കിടക്കുന്ന എല്ലാ ഫിഞ്ചസ് ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുന്നതാണ്.
ഇതുണ്ടോ, ഇവരെല്ലാം ഹാങ്ങിങ് ബോർഡിലാണ് ബ്രീഡ് ആവുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ ചാനൽ നോക്കി കാണാം. ഇതിൽ മറ്റൊരു ഫിഞ്ച് ബ്രീഡിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കൂടൊക്കെ കെട്ടിയിട്ടുണ്ട്. ഒരു ജംബോ സൈസ് വരുന്നൊരു വൈറ്റ് ഫിഞ്ച്. എനിക്ക് തോന്നുന്നു മറ്റേ സീബ്ര നോർമലാണെന്ന് തോന്നുന്നു, കണ്ട് ചെറിയൊരു വലിപ്പ വ്യത്യാസമുണ്ട്. പക്ഷേ വൈറ്റ് ജംബോ തന്നെയാണ്, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ജംബോയുണ്ട്, ഷോ സൈസസ്, ഫിഞ്ചസിന് പല സൈസിലുള്ള ബേർഡ്സ് ഉണ്ട്. ഇത് മറ്റൊരു പെയർ. ഇവരെ ചൈന കേജിലായിട്ടിരിക്കുന്നത്, മറ്റേ കേജിലല്ല കേട്ടോ. ഇത് ബ്ലാക്ക് ചീക്കിൻ്റെ ഒരു പെയർ. ഇതിൻ്റെ ഫീമെയിലിൽ നല്ല രീതിയിൽ ചീക്ക് വന്നിട്ടുണ്ട്. മെയിലിനാണെങ്കിൽ നല്ല ബ്ലാക്ക് ചീക്ക് ഉണ്ട് കണ്ടോ. ഫീമെയിലിൽ നല്ല രീതിയിൽ ചീക്ക് കയറിയേക്കണം കേട്ടോ. ബ്ലാക്ക് ചീക്കിൻ്റെ മെയിലിനും ഫീമെയിലിനും ബ്ലാക്ക് ചീക്ക് ഉണ്ടാവും. ഇതൊരു ജംബോ സൈസ് ഫിഞ്ചാണ്, കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നോർമൽ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ട അത്ര തിരിയണമെന്നില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നോർമൽ ഫിഞ്ചിനൊക്കെ നല്ല വലിപ്പം ഉണ്ടാവും ജംബോ സൈസിന്. ഇത് ഫ്ലോറിഡയിൽ മറ്റൊരു വെറൈറ്റി. ഇവരും ബ്രീഡ് ആയിക്കൊണ്ടിരിക്കുക. പോട്ടിൽ ചകിരിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇത് ആദ്യം നമ്മുടെ അടുത്ത് നിന്ന് പറന്നു പോയ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാട്ടോ, ഒരു ബംഗാളി ഫിഞ്ചിൻ്റെ കുഞ്ഞാണ്. 2 പേരൻസ് ഇലകളൊക്കെ ഇറങ്ങി കിടക്കുന്നുണ്ട്. ഇവർ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങി പാഞ്ഞു കിടക്കുക, പറന്നൊന്നും പോകണില്ലേ പോലും. നമുക്ക് ഇവരെ മേളിൽ വയ്ക്കാം, അമ്മ വരുമെന്ന് നോക്കാം. ഇറങ്ങ് താഴെ ഇറങ്ങി, ഇവിടെ ഇരുന്നോ, അപ്പം അമ്മ വരും. ഇറങ്ങ്, താഴെ ഇറങ്ങ്, താഴത്തേക്ക് ഇറങ്ങ്, പോ, ഇറങ്ങ് കണ്ട അവിടെ ഇരിക്കട്ടെ. എൻ്റെ ഇതേ അമ്മ പേരൻ്റിലൂടെ പറന്ന് കിടക്കുന്നുണ്ട്. ഇതേ ഇരിക്കണുണ്ടോ, എൻ്റെ പേരൻ്റ് കുഞ്ഞിനെ തൊട്ടോടാന്ന് ചോദിക്കാൻ വന്നതാണ്. ഇതേ ഇരിക്കണോ, കണ്ടോ, നോക്കിയിരിക്കുക കുഞ്ഞാ, ചുമ്മാ കറങ്ങി കിടക്കുക, തലേക്കിടക്ക് വന്നിരിക്കുന്നുണ്ട്. അമ്മേനെ കണ്ടു എന്ന് തോന്നണമല്ലോ, വായൊക്കെ പൊളിക്കണ്ടല്ലോ. അപ്പോൾ ഇവർ ഇതിലൂടെ കളിച്ച് കിടക്കട്ടെ, നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇനി നമുക്ക് സെയിൽസിലുള്ള ബേഡ്സുകളാണ്. ഇപ്പോൾ ഫാമില് കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് സെയിൽസിലുള്ളതാണ്, നമുക്കൊന്ന് കാണാം. ഫാമിലുള്ള ഒരു കുറച്ച് ബേഡ്സിനെയാണ് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ, വീഡിയോ ലെങ്ത് ഉള്ളത് കൊണ്ട് തന്നെ. പക്ഷേ നിങ്ങൾക്ക് ഏകദേശം ഓവർവ്യൂ കിട്ടിയെന്ന് തോന്നുന്നു. ഇതെല്ലാം ആഫ്രിക്കൻ ലവേഡിൻ്റെ സെയിൽസിന് വേണ്ടിയിട്ടിരിക്കുന്ന ബേഡ്സാണ്. പീച്ചുണ്ട്, അതുപോലെ തന്നെ മാസ്ക്, ബ്ലൂ മാസ്ക് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പല വെറൈറ്റീസിലുള്ള കളറിലുള്ള ബേഡ്സ് ഉണ്ട്. ഇതെല്ലാം സെയിലിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊരു മറ്റൊരു ബാച്ച്. ഇതെല്ലാം കുട്ടികളാണ് കണ്ടോ. ചുണ്ടത്തെല്ലാം ബ്ലാക്ക് മാർക്ക് കാണാൻ പറ്റും. 5-6 മാസമായ ബേഡ്സിനെല്ലാം സെയിൽസിന് അവൈലബിൾ ആണ്. അതിന് താഴെയാണ്, നമുക്ക് അവരെ നോക്കാം. നിങ്ങൾ അന്വേഷിക്കുന്ന ഏതെങ്കിലും വെറൈറ്റീസ് ഈ കൂടുതലുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതി, മാറ്റി വയ്ക്കുന്നുണ്ടാവും. ഒരു കാര്യമുള്ളൂ, ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹെൽത്തി ആയിട്ടുള്ള വീടിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനെ ചൂസ് ചെയ്തെടുക്കാം. ഇതൊരു 5-6 മാസമായിട്ടുള്ള ഒരു പീച്ച് ഫേസിലായിട്ടുള്ളൊരു സെറ്റാണ്. ഇവരെ താഴത്തേക്ക് മാറ്റിയിട്ടിരിക്കുന്നതാണ്. പല കളർ ഗ്രീനുണ്ട്, അതുപോലെ തന്നെ പല വെറൈറ്റീസ് ആയിട്ടുള്ള ഒപ്പലൈനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നുള്ളൂ. പല വെറൈറ്റീസ് ആയിട്ടുള്ള ബേഡ്സ് പീച്ചിൽ സെയിലിന് വേണ്ടി ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് ഗ്രീൻ ഫിഷർ ആൻഡ് മാസ്ക് വെറൈറ്റി എന്ന് വരുന്ന ഒരു സെറ്റ് കൊടുക്കാനിട്ടിരിക്കുന്നതാണ്. ഇനി ബ്ലാക്ക് കളർ ലവ് ബേഡ്, ഒരു മാവോ മാസ്കിന് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ ബേഡ്സും അവൈലബിൾ ആണ്. വയലറ്റ്, ബ്ലൂ ഒക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അതെല്ലാം ആൾക്കാർ ഓരോരുത്തർ വന്ന് മേടിച്ചുകൊണ്ട് പോകുമെന്നാണ് പറഞ്ഞത്. പിന്നെ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ബേഡ്സ് ഉണ്ടാവും, അതിന് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോൾ വന്നാലും ബ്രീഡായി ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് തന്നെ എപ്പോഴും ബേഡ്സ് കൊടുക്കാനായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബേഡ്സിനെ ചൂസ് ചെയ്യാം, വിളിച്ച് ചോദിച്ചിട്ട് വന്നുള്ളൂ. ഇത് കൊടുക്കാനായിട്ട് മാറ്റിയിട്ടിരിക്കുന്ന കോക്കറ്റെയിൽസിൻ്റെ കുട്ടീസാണ്. ഗ്രേ കോക്കറ്റെയിലുണ്ട്, അതുപോലെ തന്നെ അത് ലുട്ടിനോ കോക്കറ്റെയിലുണ്ട്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അദ്ദേഹത്തിന് വിളിച്ചാൽ മതി, പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടാവും. കോക്കറ്റെയിലും ആഫ്രിക്കൻ ലവ് ബേർഡ് മാത്രമല്ല, നമ്മുടെ സ്പ്രാങ്കിൾ ബഡ്ജീസും ഇപ്പോൾ സെയിലിന് വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. സ്പ്രാങ്കിൾ ബഡ്ജീസിനെ ആർക്കെങ്കിലും വളർത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് എടുക്കാവുന്നതാണ്. ഒട്ടേറെ സ്പ്രാങ്കിൾ ബഡ്ജീസൊക്കെ അവൈലബിൾ ആണ്, വ്യത്യസ്തമായ കളറിലുള്ള. ഇത് കൊടുക്കാനായിട്ടിരിക്കുന്ന വൈറ്റ് ഫിഞ്ചിൻ്റെ ഒരു സെറ്റാണ്. ഇപ്പോൾ നിങ്ങൾ ബ്രീഡ് ആവാറായ ഫിഞ്ചസ് ഇപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇവരെല്ലാം ബ്രീഡ് ആവുന്നുണ്ടാവും. ആ ഒരു സ്റ്റേജിലെത്തിയ വൈറ്റ് ഫിഞ്ചസ് ആണ്. ഇത് സീബ്ര ഫിഞ്ചസിൻ്റെ ബ്രീഡ് ആവാറായ സീബ്ര ഫിഞ്ചസിൻ്റെ ഒരു ബാച്ച്. ഇതിനകത്ത് തന്നെ നമ്മുടെ ബംഗാളി ഫിഞ്ചസ് ഒക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ചീക്ക് ഫിഞ്ചസ് ഒക്കെ എവിടെ കിട്ടുമെന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ബ്ലാക്ക് ചീക്ക് ഫിഞ്ചസ് ഒക്കെ അവൈലബിൾ ആണ് സെയിലിന് വേണ്ടിയിട്ട്. നിങ്ങൾ ചോദിച്ചാൽ മതി, അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടാവും. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമ്മളും കുറച്ച് ബേഡ്സിനെയൊക്കെ മേടിക്കുന്നുണ്ട്. അതിനെ പിടിക്കാനുള്ള സെറ്റപ്പിലാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിപ്പാഞ്ഞ് നടക്കണോണ്ട് കൃത്യമായിട്ട് പിടിക്കാൻ പറ്റുന്നില്ല. ഓട്ടമാണ് എല്ലാവരും. അപ്പോൾ നമുക്ക് വേണ്ടി ബേഡ്സിനെയൊക്കെ പിടിച്ച് പെൽവിക് ബോണൊക്കെ ചെക്ക് ചെയ്ത് മെയിൽ ഫീമെയിൽ കൺഫേം ചെയ്തിട്ടാണ് അവിടെ തരുന്നത്. ഇത്രയും ബേഡ്സിൻ്റെ DNA എടുക്കാനൊരു ഇതില്ലാത്തതുകൊണ്ട് തന്നെ പെൽവിക് ബോണും അതിൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് എൻ്റെ മെയിൽ ഫീമെയിലൊക്കെ തിരിച്ച് നമുക്ക് തരിക. അപ്പോൾ ഇതൊക്കെ ബേഡ്സിനെ എല്ലാം പിടിച്ച് പാക്ക് ചെയ്യട്ടെ. ഞാൻ വേറൊരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു കർഷകനായതുകൊണ്ട് തന്നെ നല്ലൊരു മുന്തിരിത്തോട്ടം ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കിളികൾക്കും കഴിക്കാം, ഇവർക്കും കഴിക്കാം. കുറേ മുന്തിരി ഉണ്ടായി കിടക്കുന്നുണ്ട്. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി വീഡിയോ എടുത്താണ്.
കാർഷിക മേഖലയിൽ ഇക്ക നടത്തിയ പല പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു പുസ്തകം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റി. ഒട്ടേറെ പ്രശസ്തമായ വ്യക്തികളൊക്കെ ഇക്കനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പല പത്രങ്ങളിലും നമ്മുടെ സാഹിത്യത്തിനെ കുറിച്ചുള്ള ലേഖനങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സാഹിത്യക്ക ചെറിയൊരു സംഭവമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ബേഡ്സിനെയൊക്കെ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇക്കൻ്റെ നമ്പർ വിളിച്ച് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഇവിടെ വന്ന് എത്ര ബേഡ്സിനെ വേണമെങ്കിലും കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.